ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റവ ലഡുവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് 1.5 കപ്പ് റവ, 3/4 കപ്പ് പഞ്ചസാര, 1 കപ്പ് തേങ്ങ, ഒരു നുള്ളി ഏലക്കാപ്പൊടി, കുറച്ച് നട്ട്സ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഒരു പാൻ വെച്ച് അത് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ റവ ഒന്നിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ അതൊന്ന് വറുത്തെടുക്കാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ നട്ട്സ് കൂടി ഇതിലേക്കിട്ട് അതൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ആ പഞ്ചസാര കൂടി ഇതിലേക്കൊന്ന് ചേർക്കാം. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. വെള്ളത്തിന് നന്നായി തിള വന്നു കഴിഞ്ഞതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ തേങ്ങ കൂടി അതിലേക്കൊന്ന് ചേർക്കാം. ഇനി ആ തേങ്ങയും കൂടി ഒന്ന് പതച്ച് വരുമ്പോൾ നമുക്ക് ആ തരി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അടുത്തതായി ഒരു നുള്ളി ഏലക്കാപ്പൊടി കൂടി അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ചൂടോടെ തന്നെ ബോൾസ് ആക്കി വെക്കാം. നമ്മളിവിടെ ഇതിന് തരിയുണ്ടാന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ റവ ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ നല്ലൊരു റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്